ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മൾ പുതിയ മേടിച്ച ബേർഡിനെ കാണിച്ച് തരാനാണ്. രണ്ട് പാരറ്റ്സ് നമ്മൾ മേടിച്ച് ഗൈസ്. ഇത് നമ്മളുണ്ടാക്കിയ സ്റ്റാൻഡ് തന്നെയാണ് ഗൈസ്. കണ്ടോ, ചട്ടിയിൽ ഇതൊക്കെ വെച്ച് മരം വെച്ചിട്ട് രണ്ട് കിളികളെ മേടിച്ച് സുഹൃത്തുക്കളെ. കണ്ടോ, കിളിയാണോ തത്തമ്മയാണോ എന്ന് സംശയമുണ്ട് ഗൈസ്. ഇതാണ്ട് ഇതിൽ വെള്ളം, ഇതിൽ ഇത്. ഓക്കെ, ഇത് എൻ്റെ ഗൈസ് എൻ്റെ അനിയൻ്റെ ഫാദർ മേടിച്ചു കൊടുത്താണ്. ഇപ്പോൾ മേലെ ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. കാരണം നമ്മൾ വീട്ടിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ ഇതിൻ്റെ വളർത്തുപൂച്ച ഇതിനെപ്പോഴും വന്ന് നോക്കുകയാണ് സുഹൃത്തുക്കളെ. പറ്റുകയാണെങ്കിൽ ഞാൻ എൻ്റെ വളർത്തുപൂച്ചേൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ ബൈ.